welcome back to our YouTube channel. Now I am intro. Now you will see Ebiz video. Now we are going Mankulam trip to neighbors. Trip. Okay, back to അപ്പോൾ നമ്മൾ പെരുമ്പങ്കുത്ത് വെള്ളച്ചാട്ടത്തിന്റെ അവിടെ നിന്ന് തിരിച്ചു പോകുന്നു. വേനലായതുകൊണ്ട് തന്നെ അധികം വെള്ളമൊന്നും ഇവിടെ ഇല്ല. ഇപ്പോൾ നമ്മൾ കാടിൻ്റെ ഉള്ളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ വഴിയാണ്, ഒരു വണ്ടിക്ക് മാത്രം കഷ്ടി പോകാൻ പറ്റുന്നൊരു വഴിയാണ്. ഈ വീഡിയോയിൽ കൂടുതലും ഇതേപോലെ കാടും അതിൻ്റെ ചുറ്റുമുള്ള കാര്യങ്ങളും അതിൻ്റെ ഭംഗിയൊക്കെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട വെള്ളച്ചാട്ടത്തിൻ്റെ വെള്ളം ഒഴുകി വരുന്ന സ്ഥലം. അവിടെ നമുക്ക് നേരിട്ട് പോയി കാണാൻ പറ്റില്ല. ഇപ്പോൾ ആ വണ്ടി തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ് ഇവിടുത്തെ റോഡ് കിടക്കുന്നതും വണ്ടി എങ്ങനെയാണ് വരുന്നതും ഒക്കെ. ഇതിപ്പോൾ നമ്മൾ ഇതിനകത്ത് എക്സ്പീരിയൻസ് ചെയ്ത് അത്രയും നിങ്ങളിലോട്ട് കൺവേ ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്കറിയില്ല. പരമാവധി നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഫുൾ ഓഫ് റോഡാണ്. ഇതേപോലത്തെ ട്രക്കിംഗ് ജീപ്പ് വരെയൊക്കെ വിളിച്ച് ട്രക്ക് ചെയ്യാനും അതല്ലാതെ പ്രൈവറ്റായിട്ട് നമുക്ക് സ്വന്തമായിട്ടാണെങ്കിൽ 4x4 വണ്ടിയൊക്കെ ആയിട്ട് വരാൻ പറ്റും. പക്ഷെ വഴി അറിയുന്നിരിക്കണം എന്ന് മാത്രം. ഇവിടെ ഫോറസ്റ്റിൻ്റെ എന്തോ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പുഴ ക്രോസ് ചെയ്തിട്ടാണ് അപ്പുറത്തോട്ട് പോകുന്നത്. അവിടെ വണ്ടി വന്ന് നമുക്ക് കാണാൻ പറ്റും. കുറച്ച് റിസ്ക്കിയാണ്. വെള്ളം കുറവായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ യാത്ര ചെയ്യാം. വെള്ളം കൂടുതലാണെങ്കിൽ ഈ വഴി ഗതാഗതം പറ്റില്ല. ഇത് കാണാൻ മനസ്സിലാവും ഇത് എത്രത്തോളം റിസ്കി വഴിയാണ്. ഇവിടെ ആനപ്പിണ്ടമൊക്കെ കിടക്കുന്നുണ്ട്. രാത്രി ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. പിന്നെ നമ്മളിപ്പോൾ ഇവിടെ ഫുഡ് കഴിക്കാനും കേട്ടും ഇറങ്ങിയിരിക്കുന്നതാണ്. ഇവിടെ തന്നെ കുളിക്കാനും സൗകര്യമൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാം കുറച്ചപ്പുറത്ത് നീങ്ങിയിട്ട് അത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.